ഹായ് ഉള്ള എല്ലാവർക്കും ആടാ 24/7 മലയാളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ RRB സ്പെഷ്യൽ GK സീരീസിലേക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആണ്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ബിംസ്റ്റെക് ആണ്. നമ്മുടെ പാർട്ട് 5 ആണ് ഇന്ന്. 4 പാർട്ട്സ് നമ്മൾ ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മുടെ 5-ാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പോൾ 4 പാർട്ട് കാണാൻ ആരെങ്കിലും ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബിംസ്റ്റെക് എന്താണ്, അതുപോലെ ബിംസ്റ്റെക്കിലെ മെമ്പർ കൺട്രീസ് ആരൊക്കെയാണ്, അതുപോലെ ഇത് ഫോം ചെയ്യുന്ന സമയത്ത് ഇത് തന്നെയായിരുന്നു ഇതിൻ്റെ പേര്, ഇതിൻ്റെ രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണ്, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓർത്തിരിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് അടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ബിംസ്റ്റെക്കിൻ്റെ ഫുൾ ഫോം എന്താണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ഫുൾ ഫോം ഓർത്തിരിക്കുക, ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ മൾട്ടി സെക്ടറൽ ടെക്നിക്കൽ ആൻഡ് ഇക്കണോമിക് കോർപ്പറേഷൻ. ഓക്കെ, ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ മൾട്ടി സെക്ടറൽ ടെക്നിക്കൽ ആൻഡ് ഇക്കണോമിക് കോർപ്പറേഷൻ എന്നുള്ളതാണ് ബിംസ്റ്റെക്കിൻ്റെ ഫുൾ ഫോം എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇത് ഫോം ചെയ്ത സമയത്ത് ഇതിൻ്റെ ഫുൾ ഫോം ഇതായിരുന്നില്ല. ഇതിൻ്റെ മെമ്പർ കൺട്രീസിനെ വെച്ചിട്ടൊരു പേരായിരുന്നു ഇതിലുണ്ടായിരുന്നത്. പിന്നീട് ഇതിൻ്റെ പേര് മാറ്റിയിട്ട് ഇങ്ങനെയായതാണ്. നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്ന സ്ലൈഡുകൾ നോക്കാം. അപ്പോൾ ബിംസ്റ്റെക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ അതിൻ്റെ ഫുൾ ഫോം, അതിൻ്റെ പൂർണ്ണ രൂപം പഠിക്കുക. ബി എന്താണ്? ബി ബേ ഓഫ് ബംഗാൾ. ബി എന്താണ്? ബേ ഓഫ് ബംഗാൾ ആണ്. ഐ എന്താണ്? ഇനീഷ്യേറ്റീവ്. ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ. എം എന്താണ്? മൾട്ടി സെക്ടറൽ. എമ്മും എസും അല്ലെ? എമ്മും എസും എന്താണ്? മൾട്ടി സെക്ടറൽ ആണ്. എമ്മും എസും മൾട്ടി സെക്ടറൽ. ടി ടെക്നിക്കൽ എന്നുള്ളതാണ്. ടി എന്താണ്? ടെക്നിക്കൽ എന്നുള്ളതാണ്. ആൻഡ് ഇക്കണോമിക് കോർപ്പറേഷൻ, ഇ സി എന്ന് പറയുന്നത് എക്കണോമിക് കോർപ്പറേഷൻ എന്നുള്ളതാണ്. അപ്പൊ എന്താണ്? ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ മൾട്ടി സെക്ടറൽ ടെക്നിക്കൽ ആൻഡ് ഇക്കണോമിക് കോർപ്പറേഷൻ. ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ മൾട്ടി സെക്ടറൽ ടെക്നിക്കൽ ആൻഡ് ഇക്കണോമിക് കോർപ്പറേഷൻ എന്നുള്ളതാണ് ബിംസ്റ്റെക്. അതിൻ്റെ ഫുൾ ഫോം ഇപ്പം തന്നെ പഠിക്കുക കേട്ടോ. റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് മൈൻഡിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബേ ഓഫ് ബംഗാൾ എന്ന് പറയുമ്പോൾ ബി, പിന്നെ ഇനീഷ്യേറ്റീവ് ഫോർ എന്ന് പറയുമ്പോൾ ഐ, മൾട്ടി സെക്ടറൽ എമ്മും എസും, ടി എന്താണ്? ടെക്നിക്കൽ, ആൻഡ് എക്കണോമിക് കോർപ്പറേഷൻ ഇ സി എന്ന് പറയുന്നത് എക്കണോമിക് കോർപ്പറേഷൻ ആണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ബാക്കി നോക്കാം നമുക്ക്. 1.73 ബില്യൺ ജനസംഖ്യ ഉള്ളതും മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം 4.4 ട്രില്യൺ ഡോളർ ഉള്ളതുമായ തെക്കൻ ഏഷ്യയിലെയും, ഇനി പറയുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, തെക്കൻ ഏഷ്യയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും 7 രാജ്യങ്ങളുടെ ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ബിംസ്റ്റെക് എന്ന് പറയുന്നത്. അതിൻ്റെ ഇമേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം, അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? തെക്കൻ ഏഷ്യയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും, തെക്കൻ ഏഷ്യയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും 7 രാജ്യങ്ങളുടെ, എത്ര രാജ്യങ്ങളാണ്? 7 രാജ്യങ്ങളുടെ ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ബിംസ്റ്റെക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫുൾ ഫോമിൽ നമ്മൾ പറഞ്ഞു ബേ ഓഫ് ബംഗാൾ എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബേ ഓഫ് ബംഗാളിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇതിലെ മെമ്പർ കൺട്രീസ് എന്ന് കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നമുക്കതിലേക്ക് വരാം. അപ്പോൾ തെക്കൻ ഏഷ്യയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും 7 രാജ്യങ്ങളുടെ ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ബിംസ്റ്റെക് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി ഏതൊക്കെയാണ് ഇതിലെ അംഗരാജ്യങ്ങൾ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഏതൊക്കെയാണ് അംഗരാജ്യങ്ങൾ? ബംഗ്ലാദേശ് ഉണ്ട്, ഭൂട്ടാൻ, ഇന്ത്യ, മ്യാൻമർ, നേപ്പാൾ, ശ്രീലങ്ക, തായ്ലൻഡ്. ഏതൊക്കെയാണ്? ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മ്യാൻമർ, നേപ്പാൾ, ശ്രീലങ്ക, തായ്ലൻഡ്, ഇത്രയുമാണ് ഇതിലെ അംഗരാജ്യങ്ങൾ. നമുക്കിത് ബിംസ്റ്റെക് എന്നുള്ള പേര് വെച്ച് തന്നെ ഇത് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എന്ന് പറയുമ്പോൾ ബിംസ്റ്റെക്കിലെ ബി എടുക്കുകയാണെങ്കിൽ ബംഗ്ലാദേശും ഭൂട്ടാനും ഒന്നിച്ച് ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? ബംഗ്ലാദേശും ഭൂട്ടാനും, ബി വെച്ച് ബംഗ്ലാദേശും ഭൂട്ടാനും ഓർത്തിരിക്കുക. ഐ എന്താണ്? നമ്മുടെ ഇന്ത്യയാണ്. ഐ ഇന്ത്യയാണ്. എം എന്താണ്? എം മ്യാൻമറാണ്. എം മ്യാൻമറാണ്. എസ് എന്താണ്? എസ് ശ്രീലങ്കയാണ്. എസ് ശ്രീലങ്കയാണ്. ടി ആണെങ്കിൽ തായ്ലൻഡ് ആണ്. ടി തായ്ലൻഡ് ആണ്. പിന്നെ നേപ്പാൾ കൂടി ഇതിലെ മെമ്പർ ആണെന്ന് ഓർത്തിരിക്കുക. ഇ സി എന്താണ്? ഇ സി എക്കണോമിക് കോർപ്പറേഷൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണെങ്കിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബി എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശും ഭൂട്ടാനും ഓർത്തിരിക്കുക. ഐ എന്ന് പറയുമ്പോൾ ഇന്ത്യ ഓർത്തിരിക്കുക. കൂടെ പറയുക കേട്ടോ, ഞാൻ പറയുമ്പോൾ കൂടെ പറയാൻ ശ്രമിക്കുക. ബി എന്താണ്? ബി എന്താണ്? ബി എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശും ഭൂട്ടാനും ഓർത്തിരിക്കുക. ഐ എന്താണ്? ഐ ഇന്ത്യയാണ്. എം എന്താണ്? എം മ്യാൻമറാണ്. എസ് എന്ന് പറയുമ്പോൾ ശ്രീലങ്ക. ടി എന്ന് പറയുമ്പോൾ തായ്ലൻഡ് ആണ്. ഓക്കെ, പിന്നെ നേപ്പാൾ കൂടെ ഉണ്ട് എന്നുള്ളത് മറക്കരുത്. നേപ്പാൾ കൂടെ ഇതിൽ മെമ്പറാണ്. അപ്പൊ എത്ര മെമ്പേഴ്സാണ്? 7 മെമ്പേഴ്സാണ്. ഒന്നുകൂടെ പറയാം, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ബി. ഐ എന്ന് പറയുമ്പോൾ ഇന്ത്യ, എം എന്ന് പറയുമ്പോൾ മ്യാൻമറാണ്, എസ് എന്ന് പറയുമ്പോൾ ശ്രീലങ്കയാണ്, പിന്നെ തായ്ലൻഡാണ്, ടി എന്ന് പറയുമ്പോൾ തായ്ലൻഡാണ്. അപ്പൊ നമ്മൾ എന്തായി? ബിംസ്റ്റെന്നായി അല്ലെ? ബിംസ്റ്റെന്നായി. പിന്നെ നമ്മൾ നേപ്പാൾ കൂടെ ഉണ്ട് എന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. നേപ്പാൾ കൂടെ ഉണ്ടെന്ന് ഓർക്കുക. പിന്നെ ഇ സി എന്ന് പറയുന്നത്
എക്കണോമിക് കോപ്പറേഷൻ ആണ്. ഈസി എന്ന് പറയുന്നത് എക്കണോമിക് കോപ്പറേഷൻ ആണ്. അപ്പൊ ബിംസ്റ്റെക്കിൽ അംഗരാജ്യങ്ങൾ ഓർത്തിരിക്കാൻ പറ്റുമല്ലോ, ഉറപ്പല്ലേ, കിട്ടിയല്ലോ അല്ലേ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു തെക്കൻ ഏഷ്യയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും രാജ്യങ്ങളാണ് ബിംസ്റ്റെക് രാജ്യങ്ങളുടെ മെമ്പർ കൺട്രീസ് എന്ന് പറഞ്ഞു അല്ലെ. ഇതിലുള്ള മെമ്പർ കൺട്രീസ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? നമ്മൾ ഈ ഒരു മാപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ബേ ഓഫ് ബംഗാളിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇതിലെ കൺട്രീസ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ താഴത്തു നോക്കുകയാണെങ്കിൽ ശ്രീലങ്കയുണ്ട്, ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ, തായ്ലൻഡ്. നമുക്ക് ഈ ഒരു മാപ്പ് നോക്കി തന്നെ നമുക്ക് ഓർത്തിരിക്കാനായിട്ട് സാധിക്കും. ബേ ഓഫ് ബംഗാൾ ഇവിടെയാണ് കിടക്കുന്നത് അല്ലെ. അപ്പൊ ബേ ഓഫ് ബംഗാളിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം ഏതൊക്കെയാണ്. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മ്യാൻമർ, ശ്രീലങ്ക, തായ്ലൻഡ്, പിന്നെ ഏതുകൂടെയുണ്ട്? നേപ്പാൾ കൂടെയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി ഇതിന്റെ സ്ഥിരം സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ ഇതിന്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ബംഗ്ലാദേശിലെ ധാക്കയാണ്. ബിംസ്റ്റെക്കിന്റെ സ്ഥിരം സെക്രട്ടേറിയറ്റ് എവിടെയാണ് എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഓർത്തിരിക്കുക എവിടെയാണ്? ബംഗ്ലാദേശിലെ ധാക്കയാണ്. ബംഗ്ലാദേശിലെ ധാക്കയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇതിന്റെ ഔദ്യോഗിക ഭാഷ മാറിപ്പോവരുത്, ഇംഗ്ലീഷ് ആണ്. ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇംഗ്ലീഷ് ആണ്. ബിംസ്റ്റെക്കിന്റെ ഔദ്യോഗിക ഭാഷ ഏത് എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഓർത്തിരിക്കണം ഏതാണ്? ഇംഗ്ലീഷ് ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഇതെന്നാണ് സ്ഥാപിതമായത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വർഷം പഠിക്കുക കേട്ടോ. എന്നാണ്? 1997 1997 June 6 ബാങ്കോക്ക് ഡിക്ലറേഷനിലൂടെയാണ് ഇത് സ്ഥാപിതമായത്. 1997 June 6 ഡേറ്റ് കൂടെ തന്നെ പഠിക്കുക. 1997 June 6 ബാങ്കോക്കിലാണ് ഇത് സ്ഥാപിതമായത്. 1997 June 6 ബാങ്കോക്കിലാണ് സ്ഥാപിതമായത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ബാങ്കോക്ക് ഏതിന്റെ ക്യാപിറ്റലാണ്? തായ്ലൻഡിന്റെ ക്യാപിറ്റലാണ് ബാങ്കോക്ക് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഏതിന്റെയാണ്? സോറി, തായ്ലൻഡിന്റെ ക്യാപിറ്റലാണ് ബാങ്കോക്ക് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പൊ എന്നാണ് സ്ഥാപിതമായത്? 1997 June 6 1997 June 6 ഇത് സ്ഥാപിതമായത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എവിടെയാണ് സ്ഥാപിതമായത്? ബാങ്കോക്കിലാണ്. തായ്ലൻഡിന്റെ ക്യാപിറ്റലായ ബാങ്കോക്കിലാണ് സ്ഥാപിതമായത് എന്നുള്ളതും ഓർത്തിരിക്കുക. 1997 June 6 സ്ഥാപിതമാവുന്ന സമയത്ത് ഇതെന്തായിരുന്നു? ബാങ്കോക്കിൽ സ്ഥാപിതമാവുന്ന സമയത്ത് ഇതെന്തായിരുന്നു? നമ്മൾ പറഞ്ഞു ഇപ്പൊ അതിന്റെ പേര് ബിംസ്റ്റെക് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഫോം ചെയ്യുന്ന സമയത്ത് ഇതില് 4 രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ പേരെന്തായിരുന്നു? BISTEC എന്നുള്ളതായിരുന്നു. BISTEC വ്യത്യാസമൊന്നുമില്ല. എന്താണ്? എക്കണോമിക് കോഓപ്പറേഷൻ ആണ്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കിയാൽ മതി. അതെന്താണ്? BIST അല്ലെ, ബിസ്റ്റ് അല്ലെ, BIST ഫോം ചെയ്യുന്ന സമയത്ത് 4 രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. BIST ബിസ്റ്റ് എന്ന് ഓർത്തിരിക്കുക. വർഷം 1997 June 6 അപ്പൊ ഏതൊക്കെയായിരുന്നു ആ രാജ്യങ്ങൾ? ബംഗ്ലാദേശ്, ഐ എന്ന് പറയുമ്പോൾ ഇന്ത്യ, എസ് എന്ന് പറയുമ്പോൾ ശ്രീലങ്ക, ടി എന്ന് പറയുമ്പോൾ തായ്ലൻഡ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്? ബിസ്റ്റ് ഫോം ചെയ്ത സമയത്ത് ബിസ്റ്റ് ആയിരുന്നു എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ബിസ്റ്റ്, അപ്പൊ ബിസ്റ്റ് ഈസി. ഈസി എന്ന് പറയുമ്പോൾ എക്കണോമിക് ഓപ്പറേഷൻ, അതിൽ മാറ്റമില്ല. അപ്പൊ ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, തായ്ലൻഡ്. ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, തായ്ലൻഡ് ഫോം ചെയ്യുന്ന സമയത്ത് ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, തായ്ലൻഡ് ആയിരുന്നതിലെ കൺട്രീസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു കാര്യം മനസ്സിലാക്കാം. ഇത് ഫോം ചെയ്യുന്ന സമയത്ത് തന്നെ ഇന്ത്യ അതിലെ മെമ്പർ ആയിരുന്നു അല്ലെ. ഫോം ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ ഇന്ത്യ മെമ്പർ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ 1997 June 6 ബാങ്കോക്കിൽ ഇത് ഫോം ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പേരെന്തായിരുന്നു? ബിസ്റ്റ് ഈസി അല്ലെ, BISTEC എന്നുള്ളതായിരുന്നു. മെമ്പേഴ്സ് ആരൊക്കെയായിരുന്നു? ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, തായ്ലൻഡ്. ഈസി എന്താണ്? ഈസി എക്കണോമിക് കോഓപ്പറേഷൻ ആണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പിന്നീട് 1997 December 22 ഇപ്പൊ നമ്മൾ പറഞ്ഞ ഡേറ്റ് ഏതായിരുന്നു? 1997 June 6 അല്ലെ. ഇപ്പൊ പറഞ്ഞത് 1997 June 6 ഇനി നമ്മൾ നോക്കുന്നത് 1997 December 22 എന്ത് സംഭവിച്ചു? BISTEC എന്നുള്ളത് BIMSTEC എന്നായി മാറി. അപ്പൊ അതിൽ ഒരെണ്ണാണ് എക്സ്ട്രാ വന്നത്. ഏതാ? എം ആണ് എക്സ്ട്രാ വന്നത് അല്ലെ. അപ്പൊ ആ എം ഏതാണ്? എം മ്യാൻമർ ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോ BIST അതായത് ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, തായ്ലൻഡ് എന്നുള്ളത് എന്തായി മാറുന്നു? ഇടയിൽ ഒരു എം കൂടി വരുന്നുണ്ട്. അപ്പൊ BIMST ബിംസ്റ്റ് എന്നായി മാറി അല്ലെ. ഈസിക്ക് മാറ്റമൊന്നുമില്ല. എന്താണ്? എക്കണോമിക് കോഓപ്പറേഷൻ ആണ്. അപ്പൊ ബംഗ്ലാദേശ്, ഇന്ത്യ, മ്യാൻമർ, ശ്രീലങ്ക, തായ്ലൻഡ് എന്നായി മാറി. ഇപ്പോഴാണ് 1997 December 22 മ്യാൻമർ കൂടെ അതിൽ വന്നു. അപ്പോൾ BIMST ആയി അല്ലെ, BIMST ആയി. അപ്പോൾ ബംഗ്ലാദേശ്, ഇന്ത്യ, മ്യാൻമർ,
ശ്രീലങ്ക, തായ്ലൻഡ്, പിന്നെന്താണ് എക്കണോമിക് കോപ്പറേഷൻ, അപ്പോൾ ഓർത്തിരിക്കുക BIMST ഈസി ആയിട്ട് മാറി. ഓക്കെ, പിന്നീട് 1998 നേപ്പാളിനെ ഒരു നിരീക്ഷക രാജ്യമായിട്ട് നേപ്പാളിനെ മാറ്റിയാണ്. നേപ്പാൾ ഒരു നിരീക്ഷക രാജ്യമായി മാറാണ് 1998. നിരീക്ഷക രാജ്യം എന്ന് പറയുമ്പോൾ അത് മെമ്പറല്ല, പക്ഷേ അതായത് മെമ്പേഴ്സിനുള്ള പ്രയോറിറ്റീസ് ഒന്നും നേപ്പാളിന് കിട്ടില്ല. എന്നാൽ നിരീക്ഷക രാജ്യം ഒരു അങ്ങനെ ഒരു പദവിയാണ് നേപ്പാളിന് കൊടുത്തത് കേട്ടോ. 1998 നിരീക്ഷക രാജ്യമാക്കി മാറ്റി നേപ്പാളിനെ. വർഷം ഓർത്തിക്ക് 1998 1998 നേപ്പാൾ നിരീക്ഷക രാജ്യമായിട്ട് മാറുകയാണ് ഇതിൽ. ഓക്കെ, പിന്നീട് 2004 ഫെബ്രുവരിയിൽ നേപ്പാളും ഭൂട്ടാനും മെമ്പേഴ്സ് ആവാണ്. 2004 ഫെബ്രുവരിയിൽ നേപ്പാളും ഭൂട്ടാനും മെമ്പേഴ്സായി മാറാണ്. അപ്പം നേപ്പാൾ നിരീക്ഷക രാജ്യമായത് 1998 നിരീക്ഷക രാജ്യമായത് 1998 2004 ഫെബ്രുവരിയിൽ നേപ്പാളും ഭൂട്ടാനും മെമ്പേഴ്സ് ആവാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ 2004 ജൂലൈ 31 ഇതിൻ്റെ ആദ്യ ഉച്ചകോടി നടക്കുകയാണ്. എന്ത് പേരിലെ? ബിംസ്റ്റെക് അല്ലെ, ബിംസ്റ്റെക്. അതിൻ്റെ ആ ഒരു മെമ്പർ കൺട്രീസിൻ്റെ പേരോട് ചേർത്ത് ആ ഒരു അതിൻ്റെ ഒരു പൂർണ്ണരൂപം മാറ്റി പകരം എന്താക്കുകയാണ്? ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ മൾട്ടി സെക്ടറൽ ടെക്നിക്കൽ ആൻഡ് എക്കണോമിക്കൽ കോപ്പറേഷൻ ആക്കി മാറ്റുകയാണ്. അതായത് നമ്മൾ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ആ ഒരു ഫുൾ ഫോമിലോട്ട് ആ പൂർണ്ണരൂപം അങ്ങനെയാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇത് പ്രകാരമുള്ള ആദ്യ ഉച്ചകോടി നടന്നത് 2004 ജൂലൈ 31 ഇങ്ങനെ മാറിയത് കേട്ടോ. 2004 ജൂലൈ 31 ആദ്യത്തെ ഉച്ചകോടി നടക്കുന്നു. അപ്പം അതിൻ്റെ ബിംസ്റ്റെക്കിൻ്റെ ഫുൾ ഫോം എന്തായി മാറുന്നു? ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ മൾട്ടി സെക്ടറൽ ടെക്നിക്കൽ ആൻഡ് എക്കണോമിക് കോപ്പറേഷൻ. എക്കണോമിക് കോപ്പറേഷന് മാറ്റമൊന്നുമില്ല, ബേ ഓഫ് ബംഗാൾ ഇനീഷ്യേറ്റീവ് ഫോർ മൾട്ടി സെക്ടറൽ ടെക്നിക്കൽ ആൻഡ് എക്കണോമിക് കോപ്പറേഷൻ ആയിട്ട് മാറുകയാണ്, ബിംസ്റ്റെക് ആയിട്ട് മാറുകയാണ്. 2004 ജൂലൈ 31 ഡേറ്റ് ഓർത്തിരിക്കുക കേട്ടോ, 2004 ജൂലൈ 31. ഇനി നമ്മൾ നോക്കുന്നത് ബിംസ്റ്റെക്കിൻ്റെ ഉച്ചകോടികളെ പറ്റിയാണ്. അപ്പം 2004 തായ്ലൻഡിലെ ബാങ്കോക്കിലായിരുന്നു ഇതിൻ്റെ ആദ്യ ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ ആകെ 5 ഉച്ചകോടികളാണ് നടന്നിട്ടുള്ളത്. അപ്പം 2004 തായ്ലൻഡിലാണ് നടക്കുന്നത്. 2004 തായ്ലൻഡിലാണ് നടക്കുന്നത് ആദ്യത്തെ ഉച്ചകോടി. 2004 തായ്ലൻഡിലാണ് നടക്കുന്നത്, തായ്ലൻഡിലെ ബാങ്കോക്കിലാണ് നടക്കുന്നത്. പിന്നെ അടുത്ത ഉച്ചകോടി ഇമ്പോർട്ടൻ്റ് ആണ്, 2008 ഇന്ത്യയിലാണ് നടന്നത് അല്ലേ, ഇന്ത്യയിലാണ് നടന്നത്, ഇന്ത്യയിൽ ന്യൂഡൽഹിയിലാണ് നടന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ആദ്യത്തെ ഉച്ചകോടി തായ്ലൻഡിൽ നടന്നു, തായ്ലൻഡിലെ ബാങ്കോക്കിലാണ് നടന്നത്. രണ്ടാമത്തെ ഉച്ചകോടി എവിടെ നടന്നു? ഇന്ത്യയിൽ നടന്നു, ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ് നടന്നത്. മൂന്നാമത്തെ ഉച്ചകോടി മ്യാൻമറിലാണ് നടന്നത്. 2014 നടന്നത് മൂന്നാമത്തെ ഉച്ചകോടി മ്യാൻമറിലാണ് നടന്നത്. മ്യാൻമറിൻ്റെ ക്യാപിറ്റലായ നെയ്പിഡോയിലാണ് നടന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് 2018 നാലാമത് ഉച്ചകോടി നടക്കുന്നത്. എവിടെയാണ് നടക്കുന്നത്? നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അത് കഴിഞ്ഞ് 2022 ഉച്ചകോടി നടക്കുന്നത് ശ്രീലങ്കയിലാണ്, ശ്രീലങ്കയിലെ കൊളംബോയിലാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പം നമുക്ക് ബിംസ്റ്റെക് ഉച്ചകോടികൾ ഒന്നുകൂടെ നോക്കാം. ഒന്നാമത്തെ ഉച്ചകോടി എവിടെ നടന്നു? ബാങ്കോക്കിലാണ്, തായ്ലൻഡിലെ ബാങ്കോക്കിലാണ്. രണ്ടാമത്തെ ഉച്ചകോടി നമ്മൾ പഠിച്ചു എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിലാണ്. രണ്ടാമത്തെ ഉച്ചകോടി എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിലാണ്, ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ്. വർഷം ഓർത്തിക്കുക 2008. അപ്പം 2004 പഠിച്ചു, 2008 പഠിച്ചു, തായ്ലൻഡ് ഇന്ത്യ അല്ലേ. അടുത്ത് നമ്മൾ മൂന്നാമത്തെ ഉച്ചകോടി എവിടെയാണ് നടക്കുന്നത്? 2014 മ്യാൻമറിലാണ്, മ്യാൻമറിലെ നെയ്പിഡോയിലാണ്. 2014 ഉച്ചകോടി, അതായത് മൂന്നാമത്തെ ഉച്ചകോടി നടക്കുന്നത് മ്യാൻമറിലാണ്. നാലാമത്തെ ഉച്ചകോടി നടക്കുന്നത് നേപ്പാളിലാണ്, നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് നാലാമത്തെ ഉച്ചകോടി നടക്കുന്നത്. വർഷം 2018. 2018 നാലാമത്തെ ഉച്ചകോടി നടക്കുന്നത് നേപ്പാളിലാണ് നടന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് 2022 ഉച്ചകോടി നടക്കുന്നത് ശ്രീലങ്കയിലാണ്. 2022 അഞ്ചാമത്തെ ഉച്ചകോടി നടക്കുന്നത് ശ്രീലങ്കയിലാണ്. അപ്പോൾ തായ്ലൻഡ്, ഇന്ത്യ, മ്യാൻമർ, നേപ്പാൾ, ശ്രീലങ്ക, വർഷങ്ങൾ ഏതൊക്കെയാണ്? 2004 2008 എന്തായാലും ഓർത്തിരിക്കുക. 2004 തായ്ലൻഡ്, 2008 ഇന്ത്യയിലാണ്, 2014 മ്യാൻമർ, 18 നേപ്പാൾ, 22 ശ്രീലങ്ക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പം ഇത്രയുമാണ് ബിംസ്റ്റെക് ഉച്ചകോടികൾ. ഇതാണ് ബിംസ്റ്റെക്കിൻ്റെ ലോഗോ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ പതാകയുടെ ഏകദേശം ഒരു രൂപ സാദൃശ്യമൊക്കെ ഉള്ള ഒരു നിറമാണ് ഇതിനുള്ളത്. ഇന്ത്യ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെമ്പറാണ് കേട്ടോ. ഓക്കെ, ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മുടെ അഡ 24/7 മലയാളത്തിൽ RRB ഫൗണ്ടേഷൻ കോഴ്സ് ബാച്ച് 6 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്രത്തോളം സമയം കിട്ടുന്ന ഒരു നിർബന്ധവുമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. RRB ഫൗണ്ടേഷൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ 2-way ഇൻട്രാക്റ്റീവ് ലൈവ് ക്ലാസ്സസ് ആയിരിക്കും അവൈലബിൾ ആയിരിക്കാം. അതുപോലെ ലൈവ് ക്ലാസ് കാണാൻ ആർക്കെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇ ബുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആണ്. ടീച്ചേഴ്സ് കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ഗ്രൂപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനെ ടാഗ് ചെയ്ത് മെസ്സേജ് അയച്ച് ഡൗട്ട് ഒക്കെ ക്ലിയർ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒരുപാട് ഫീച്ചറോട് കൂടിയ ഒരു ബാച്ചാണ് നമ്മുടെ RRB ഫൗണ്ടേഷൻ കോഴ്സ് ബാച്ച് 6 എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരാം. അതിൽ ഇവിടെ കൂപ്പൺ അപ്ലൈഡ് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അപ്ലൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് Y670 എന്ന ഫാക്കൽറ്റി കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടോടുകൂടി ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. താല്പര്യമുള്ള ആളുകൾ പർച്ചേസ് ചെയ്ത് പെട്ടെന്ന് തന്നെ പഠിക്കാൻ തുടങ്ങാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ബിംസ്റ്റെക് ലക്ഷ്യം വെക്കുന്ന പ്രധാന മേഖലകൾ ഏതൊക്കെയാണ്, എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. അപ്പം 14 പ്രധാന മേഖലകളാണ് ഇത് ലക്ഷ്യം വെക്കുന്നത്. അതായത് ഇവർ മീറ്റിംഗ് ഒക്കെ കൂടുന്ന സമയത്ത് ഏതൊക്കെ കാര്യങ്ങളെ പറ്റിയാണ് അവർ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഇത് പറയുന്നത്. അപ്പൊ ഏതൊക്കെ മേഖലകളാണ്, 14 മേഖലകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? വ്യാപാരവും നിക്ഷേപവും, ഗതാഗതവും ആശയവിനിമയവും, ഊർജം, വിനോദസഞ്ചാരം, സാങ്കേതിക വിദ്യ, ഫിഷറീസ്. ഏതൊക്കെയാണ്? വ്യാപാര നിക്ഷേപം, ഗതാഗതം, ആശയവിനിമയം, ഊർജം, വിനോദസഞ്ചാരം, സാങ്കേതിക വിദ്യ, ഫിഷറീസ്. ഇത്രയുമാണ് 6 എണ്ണം. ബാക്കി കൃഷി, പൊതുജനാരോഗ്യം, ദാരിദ്ര്യ നിർമാർജനം, തീവ്രവാദവും അന്തർദേശീയ കുറ്റകൃത്യവും, ദുരന്ത നിവാരണം, പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട്, സാംസ്കാരിക സഹകരണം, കാലാവസ്ഥ വ്യതിയാനം. ഏതൊക്കെയാണ്? കൃഷി, പൊതുജനാരോഗ്യം, ദാരിദ്ര്യ നിർമാർജനം, തീവ്രവാദവും അന്തർദേശീയ കുറ്റകൃത്യവും, ദുരന്ത നിവാരണം, പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട്, സാംസ്കാരിക സഹകരണം, കാലാവസ്ഥ വ്യതിയാനം. ഇത്രയുമാണ് ഇവർ ലക്ഷ്യം വെക്കുന്ന പ്രധാന 14 മേഖലകൾ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. മ്യാൻമറും തായ്ലൻഡും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായതിനാൽ ദക്ഷിണേന്ത്യൻ തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലകൾ തമ്മിലുള്ള പാലമായി ബിംസ്റ്റെക് പ്രവർത്തിക്കുന്നു. അപ്പൊ ദക്ഷിണേഷ്യൻ തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലകൾ തമ്മിലുള്ള ഒരു പാലമായിട്ടാണ് ഈ ഒരു ബിംസ്റ്റെക് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നമ്മൾ നോക്കുന്നത് എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ബിംസ്റ്റെക് പ്രാധാന്യമാണ്. നമ്മൾ പറഞ്ഞു ബിംസ്റ്റെക്കിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മെമ്പറാണ് ഇന്ത്യ എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ബിംസ്റ്റെക് ഇത്രയും പ്രധാനപ്പെട്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധം, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധം, അതുപോലെ പാകിസ്ഥാൻ ഒഴികെയുള്ള ദക്ഷിണേഷ്യയുമായുള്ള ഒരു പൊതു പ്രാദേശിക പ്ലാറ്റ്ഫോം. ഇതിൽ പാകിസ്ഥാൻ അംഗമല്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകിച്ച് ഓർത്തിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് പാകിസ്ഥാൻ ഒഴികെയുള്ള ദക്ഷിണേഷ്യയുമായുള്ള ഒരു പൊതു പ്രാദേശിക പ്ലാറ്റ്ഫോം. അതുപോലെ ബിംസ്റ്റെക് സാർക്കിന് ഒരു ബദൽ നൽകുന്നു, സാർക്കിന് ഒരു പകരമായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് ബിംസ്റ്റെക് എന്നുള്ളത്. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ഇന്ത്യക്ക് ബിംസ്റ്റെക് പ്രാധാന്യമാവുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയുകയാണ്, നിങ്ങൾ നമ്മുടെ 24/7 മലയാളം ലൈവ് ക്ലാസ്സസ് നമ്മുടെ യൂട്യൂബ് ത്രൂ കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ട്സ് ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ 24/7 മലയാളം ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫാക്കൽറ്റിയെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവരുടെ നോട്ട്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതൊക്കെ ജോയിൻ ചെയ്യുക. യൂട്യൂബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ടെലിഗ്രാം ചാനൽ ജോയിൻ അല്ലെങ്കിൽ ജോയിൻ ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായി കാണാം. താങ്ക് യു.